ഇന്ന് നമുക്കേ ഇപ്പൊ പ്രകൃതി ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് തൂണുകളെ കുറിച്ചാണ് പറയുന്നത്. എന്തൊരു ചികിത്സ ചെയ്യുന്നതിൻ്റെയും ഒരു ബേസ് ഉണ്ടായിരിക്കുമല്ലോ. ഇവിടെ പ്രകൃതി ചികിത്സയിൽ ജീവനത്തിൽ മരുന്നുകൾ വരുന്നില്ല, ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള ചികിത്സകളില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ വേറെ എന്തൊക്കെയോ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതക്രമമുണ്ട്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതൊക്കെ കുറേശ്ശെ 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 കൊടുത്തുകൊണ്ട് ഒത്തിരി ഹെൽത്തി ആയിട്ട് നമ്മൾ ജീവിക്കുന്നു. പക്ഷെ ഹെൽത്തി ആയിട്ട് ജീവിക്കുന്നതോടുകൂടിയിട്ട് രോഗം മാറും എന്ന് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് രോഗം മാറുന്ന സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. രോഗം വന്നു, രോഗം വന്ന് രോഗം മാറിയതിന് ശേഷം ആരോഗ്യകരമായി ജീവിക്കുക എന്ന് സാധാരണഗതിയിൽ ഡോക്ടേഴ്സ് പറയുന്നതാണ്. പക്ഷെ രോഗം വന്നു, രോഗം മാറാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മാത്രം മതി എന്നുള്ളത് നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പോരാ. അപ്പൊ ഇവിടെ നമ്മൾ ആകെ പൊതുവെ ഇപ്പൊ പുറമെന്ന് ഒരാൾ നോക്കുമ്പോൾ കാണുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതായിട്ട് നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ. രോഗങ്ങൾ മാറുന്നു, പല വിധത്തിലുള്ള മരുന്നുകൾ ഒഴിവാക്കുന്നു, എന്നിട്ട് വളരെ ഹെൽത്തി ആയിട്ട് നമ്മൾ കയറി വരും. ഇതെല്ലാം ഓരോരുത്തർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പുറകിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സിദ്ധാന്തം ഉണ്ടാവണ്ടേ, അങ്ങനെ ഒരു ചികിത്സ നടക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അടിസ്ഥാനം ഉണ്ടാവും. അപ്പൊ അത് എന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തരാം. ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ പറഞ്ഞു തുടങ്ങുന്ന ഒരു കാര്യം, ഇവിടെ വരുന്ന എല്ലാവരുടെ അടുത്തും ആദ്യമേ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, ഇവിടുന്ന് വലിയ ചികിത്സകളൊന്നും നമ്മൾ തരുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 9 മണി വരെ ഓരോ ചെറിയ ചെറിയ ആക്ടിവിറ്റികളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടാവും. എക്സസൈസുകൾ ചെയ്യുന്നു, മെഡിറ്റേഷനുകൾ ചെയ്യുന്നു, പ്രാണായാമം ചെയ്യുന്നു, മസാജ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇപ്പോൾ ഡാൻസ് അടക്കം ചെയ്യുന്നു, ഒരു ഡാൻസ് ഫിറ്റ്നസ് എന്നുള്ള രീതിയിൽ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെയാണ് രോഗം മാറാൻ കാരണമാവുക എന്നുള്ള തരത്തിൽ ചിന്തിക്കരുത് എന്ന് പറയും. ഇതൊന്നുമല്ല രോഗചികിത്സ, പക്ഷെ ഇതൊക്കെ ചികിത്സകൾ തന്നെയാണ്. ഇപ്പൊ എനിക്കിപ്പോ PCOD ആണ് ഉള്ളത്, അല്ലെങ്കിൽ എനിക്കിപ്പോ നടുവേദനയാണ് ഉള്ളത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എൻ്റെ നടുവേദന എൻ്റെ ഡിസ്കിന്റെ കംപ്ലയിന്റ് മാറ്റുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഹോർമോൺ തകരാറ് പരിഹരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഈ രോഗങ്ങളെ പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ എന്തിനാ ഈ പകൽ മുഴുവൻ ഇതുപോലെയുള്ള ആക്ടിവിറ്റികളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്? അവിടെ മനസ്സിലാക്കണം, ഈ പറയുന്ന കാര്യങ്ങളല്ല ഇപ്പൊ രാവിലെ 6 തൊട്ട് വൈകിട്ട് 9 മണി വരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ ശരീരത്തിന്റെ ഒരു സ്വയം ചികിത്സയെ കുറെ കൂടി ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അങ്ങനെ ഒരു സ്വയം ചികിത്സ എന്നുള്ള ഒരു അടിസ്ഥാന അതിന്റെ ഒരു ഉദ്ദേശത്തിൽ മാത്രമാണ് ഈ പകൽ സമയത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഒരു സെൽഫ് ഹീലിങ്ങിനെ ഓണാക്കുക, അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ സെൽഫ് ഹീലിങ്ങിനെ ഓണാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിൻ്റെതാണ് വാസ്തവത്തിൽ ഇന്ന് പറയാൻ പോകുന്ന നമ്മളുടെ ഈ ഒരു ചികിത്സയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ 4 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്. 4 കാര്യങ്ങളിൽ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ചികിത്സ എന്ന് പറയാം. അപ്പൊ അതിലേറ്റവും പ്രധാനമായിട്ട് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ നല്ല പോഷകാഹാരം, പോഷണം, ആവശ്യത്തിന് ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു പോഷണം ലഭ്യമാക്കുക എന്നുള്ളത് ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ. കാരണം ഏതൊരു തരത്തിലുള്ള ഒരു വളർച്ചയായിക്കോട്ടെ, തേയ്മാനങ്ങൾ പരിഹരിക്കലായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് തരത്തിലൊരു ആരോഗ്യം, ഒരു ഊർജം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആഹാരത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായി കൃത്യമായിട്ടുള്ള അളവിലുള്ള പോഷകാഹാരം ശരീരത്തിന് ലഭ്യമാക്കുക. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താ, കോമ്പിനേഷൻസ് ഒക്കെ കറക്റ്റ് ചെയ്യും. പുതിയ പുതിയ ആഹാരങ്ങൾ കൊടുക്കുക എന്നുള്ളതൊന്നുമല്ല, അല്ലെങ്കിൽ ഇന്ന കാൽഷ്യം ഇന്ന ആഹാരത്തിൽ കൂടുതലുണ്ട് അപ്പൊ ആ ആഹാരം കൂടുതൽ കൊടുത്ത് കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉള്ള ഒരാളുടെ ആ ഡെഫിഷ്യൻസി പരിഹരിക്കുക, അതല്ല. എല്ലാ ആഹാരത്തിലും എല്ലാതും ഉണ്ട്. ഇപ്പോൾ ചോറിൽ സ്റ്റാർച്ചാണ് കൂടുതലുള്ളത് എന്ന് പറഞ്ഞാൽ അത് സ്റ്റാർച്ച് മാത്രമുള്ളൊരു വസ്തുവല്ല, ആഹാരമല്ല. അതിൽ പ്രോട്ടീൻ ഉണ്ട്, അതിൽ വൈറ്റമിൻസ് ഉണ്ട്, ഒരുപാട് വിഷയങ്ങൾ ഇതിൽ തന്നെയുണ്ട്. ഒരു അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ ഫാറ്റ് മാത്രമല്ല ഉള്ളത്, ഒരു ചീര എന്ന് പറഞ്ഞാൽ അതിൽ വൈറ്റമിൻസ് മാത്രമല്ല ഉള്ളത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും എല്ലാം ഉണ്ട്, പക്ഷെ പലതിലും പലതും കൂടി നിൽക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ഇത് സ്റ്റാർച്ച് കൂടുതലുള്ളത്, ഇത് പ്രോട്ടീൻ കൂടുതലുള്ളത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ടുള്ള പോഷണം ലഭ്യമാക്കാൻ പുതിയ ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളതിന് ഉപരിയായിട്ട്
കഴിക്കുന്ന ആഹാരങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ദഹനവും കാര്യങ്ങളൊക്കെ സംഭവിച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള പോഷണങ്ങളൊക്കെ അകത്തേക്ക് എളുപ്പത്തിൽ എത്താനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അതിനാണ് ഈ ആഹാരത്തിന്റെ ചേരുവകൾ ഇത്രയധികം ശ്രദ്ധിക്കുന്നത്. ഇതാണ് ഏറ്റവും ഒന്നാമത്തെ തൂണ് എന്ന് പറയുന്നത്, പോഷകാഹാരം. ഇന്ധനമാണ് നമ്മുടെ, ഇന്ധനത്തിൽ വെള്ളം ചേർക്കാൻ പാടില്ല. ഇന്ധനം വളരെ കൃത്യതയിൽ ഉള്ളതായിരിക്കും. നമ്മൾ ഇപ്പൊ പെട്രോൾ ഒഴിച്ച് പോകേണ്ട ഒരു വാഹനത്തിൽ മണ്ണെണ്ണ കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വാഹനം അധിക നാള് ആരോഗ്യത്തോടെ ഓടില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ചെറിയ ചെറിയ കേട് പെട്ടെന്ന് അങ്ങോട്ട് നിന്ന് പോകുന്നില്ല. പക്ഷെ അധികം വൈകാതെ അതിന്റെ എഞ്ചിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെറിയ ഡാമേജുകളൊക്കെ വരാൻ തുടങ്ങുകയും അതിന്റെ കാര്യക്ഷമത കുറഞ്ഞു, അതിൽ നിന്നും വമിക്കുന്ന എന്തെന്നാണ് പറയുന്നത് ഒരു വിസർജ്യം എന്ന് പറയുന്ന കുറെ കൂടി ടോക്സിക് ആയി, അല്ലെങ്കിൽ വളരെ കൂടിയ കരിയും പുകയൊക്കെ ആയിരിക്കും അതിൽ നിന്ന് പോകുന്നുണ്ടായിരിക്കും. ഇതേപടി നമ്മുടെ ശരീരത്തിലും കൃത്യമായിട്ടുള്ള ചേരുവകളിലൂടെ ഒന്നുമല്ല ആഹാരം അകത്തെത്തുന്നതെങ്കിൽ ശരീരത്തിന് അത് വലിയ ഭാരമാണ് ഉണ്ടാക്കുന്നത്. അതിൽ നിന്നും ഉണ്ടാകുന്ന വേസ്റ്റും വളരെ കൂടിയ ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ കാര്യക്ഷമത കുറയും, നമ്മുടെ ആയുസ് കുറയും, പുറന്തള്ളപ്പെടുന്ന അതിൽ നിന്നുണ്ടാകുന്ന ബൈ പ്രൊഡക്റ്റ് വളരെ മോശമായി ആയിട്ടുള്ളതുമായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു ചേരുവയ്ക്ക് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നു. ഭയങ്കരമായിട്ട് പാല് കഴിക്കണം, മുട്ട കഴിക്കണം, ബീഫ് കഴിക്കണം എന്നൊന്നുമല്ല പറയുന്നത്. എന്തും കഴിക്കാം, കഴിക്കുന്നത് ഈ ഒരു വിധത്തിൽ കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് പണി വളരെ എളുപ്പമാണ്. അപ്പോൾ പോഷകാഹാരം ഒന്നാമത്തെ ഈ ഒരു രോഗം രോഗചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള നമ്മുടെ സഹായം, ശരീരത്തിന് സ്വയം രോഗചികിത്സ നടത്താൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു സഹായം, അതിനൊന്ന് പ്രോത്സാഹിപ്പിക്കാൻ. രണ്ടാമത്തേത് കൃത്യമായിട്ടുള്ള വ്യായാമം. വ്യായാമം എന്ന് പറയുന്നത് പ്രകൃതിദത്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പ്രകൃതിയിൽ മറ്റ് ജീവജാലങ്ങളൊന്നും വ്യായാമം ചെയ്യാറൊന്നുമില്ല എന്നുള്ളത് വാസ്തവമാണ്. മനുഷ്യൻ ചെയ്യുന്നുണ്ട്, പക്ഷെ മറ്റ് ജീവികൾ വ്യായാമം ചെയ്യുന്നില്ലെങ്കിലും ഇപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ കൈകെട്ടിയിരിക്കുന്നില്ലേ, ഇങ്ങനെ ആയിരിക്കുന്നില്ല. നമ്മൾ എത്രയോ മണിക്കൂർ ഇങ്ങനെ ഇരിക്കും, എത്ര മണിക്കൂർ വേണമെങ്കിലും നിൽക്കും, കുറെ നേരം ഇങ്ങനെ വളഞ്ഞു കുത്തിയിരിക്കും, അങ്ങനെ പലതരത്തിലും എവിടെ ഇരുത്തി അവിടെ ഇരുന്നോളും. അപ്പൊ ആ ഒരു രീതിയിലല്ല പ്രകൃതിയിലുള്ള മറ്റ് ജീവജാലങ്ങളൊന്നും നടക്കുന്നത്. അവർക്ക് അനങ്ങണമെങ്കിൽ അനങ്ങാം. നമുക്കിപ്പോൾ ക്ലാസ് റൂമിൽ പ്രകൃതിയാലുള്ള എൻ്റെ ഒരു രീതി അനുസരിച്ച് എനിക്കിപ്പോൾ ഓടണം എന്നാണ് തോന്നുന്നത് വെച്ചെനിക്ക് ഓടാനായിട്ട് പറ്റില്ല. അവിടെ നമുക്ക് പരിമിതികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പ്രത്യേക തരത്തിൽ ട്രെയിൻഡായി പോയിരിക്കുന്നു അനങ്ങാതിരിക്കാൻ, ശരീരത്തെ അനക്കാതെ വയ്ക്കാൻ. ഇപ്പൊ ഒരു കമ്പ്യൂട്ടർ വെച്ച് പണിയെടുക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇങ്ങനെ ഇരുന്ന് പണി എടുത്തോളും. പക്ഷെ അവിടെ ശരീരത്തിന് വലിയ തേയ്മാനമൊക്കെ സംഭവിക്കുന്നുണ്ട്. കാരണം ശരീരത്തിന് ചലിക്കണം, ചലിച്ചുകൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും രസമായിട്ട് പറയാറുള്ളത് ഇടയ്ക്ക് ഞാൻ പറയലുണ്ട്, കഴുത്തിൻ്റെ മൂവ്മെൻ്റാണ്. കഴുത്തിൻ്റെ ചലനം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കഴുത്ത് കാക്കയുടെ കഴുത്തിനെ പോലെ ചലിക്കണം എന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാക്ക കണ്ടിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചു ഇങ്ങനെ ചിരിച്ചു വട്ടം അങ്ങനെ ഇങ്ങനെ വെട്ടിച്ച് വെട്ടിച്ച് എപ്പോഴും കാക്കയുടെ കഴുത്ത് അനങ്ങിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ ഒരു മൂവ്മെൻ്റ് നമ്മുടെ കഴുത്തിനും ആവശ്യമുണ്ടത്രേ. പക്ഷേ ഇപ്പോൾ ഒരു ഈ പറയുന്ന സിസ്റ്റവുമായിട്ട് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മൂവ്മെൻ്റ് ഇല്ലല്ലോ. മൂവ്മെന്റ് ഇല്ലാതെയാകുമ്പോൾ അങ്ങോട്ടുള്ള സർക്കുലേഷൻ കുറയുന്നു, അങ്ങോട്ടുള്ള ജലത്തിന്റെ വിതരണം കുറയുന്നു, ഡീഹൈഡ്രേഷൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വരുന്നു. പിന്നെ ചലനം കൂടുതൽ വേണം, പക്ഷെ ചലനം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല അങ്ങോട്ടുള്ള ജോലി ഭാരം കൂടുകയാണ്. കുറേ നേരം ഇങ്ങനെ ഒരേ പോസിൽ ഇങ്ങനെ ഇരിക്കേണ്ടതായിട്ടും വരുന്നുണ്ടല്ലോ. ഇതെല്ലാം കൂടിയാവുമ്പോൾ എന്ത് സംഭവിക്കും? പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേറെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റില്ല. അവിടെ വേദന വരുന്നു, കുറെ കാലം കഴിഞ്ഞാൽ തേയ്മാനം വരുന്നു, ഡിസ്കിൻ്റെ കംപ്ലൈന്റുകൾ എന്നൊക്കെ പറയാനൊക്കെ ആയിട്ട് തുടങ്ങുന്നു. അവിടെ നമുക്ക് ആകെ വേണ്ടിയിരുന്നത് എന്താ? ഇടയ്ക്ക് കഴുത്തൊക്കെ ഒന്ന് വട്ടം കറക്കണം. ഇതേപടി ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും ഒരു മൂവ്മെന്റ് ആവശ്യമുണ്ട്. അപ്പോൾ സാധാരണ ഒരാളുടെ ഇപ്പോൾ ജീവ രീതിയിൽ അങ്ങനത്തെ മൂവ്മെന്റുകൾ വരുന്നില്ല. ഇപ്പോൾ പറമ്പിലിറങ്ങി നന്നായിട്ട് പണിയെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേറെ എക്സസൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ കായിക അധ്വാനം ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എക്സസൈസ് വേണം. അപ്പൊ പലരും ചോദിക്കും, അടുക്കളയിൽ എനിക്ക് കുറെ പണിയുണ്ട്, അതപ്പോ എക്സസൈസ് ആയില്ലേ? അതായില്ല. കാരണം നമ്മളിപ്പോ ഒരിടത്ത് നിന്ന് ഇങ്ങനെ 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 കുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. കുറെ സമയം നമ്മൾ എൻഗേജ്ഡ് ആണെന്ന് മാത്രമേ അവിടെ വന്നിട്ടുള്ളൂ. അവിടെ കായികമായിട്ട് വലിയ അധ്വാനമൊന്നും നടന്നിട്ടില്ല. ഇപ്പൊ മുറ്റമടിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നേരം വളഞ്ഞു നിന്ന് ഒരു പ്രത്യേക ജോലി നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതും എക്സസൈസ് ആവുന്നില്ല, അത് അധ്വാനം തന്നെയാണ്. കാരണം ഒരു പ്രത്യേക ഭാഗത്തിന് കൂടുതൽ ലോഡ് കൊടുത്തു എന്നുള്ളതേ വരുന്നുള്ളൂ. അങ്ങനെയല്ലാതെ മുഴുവൻ ശരീരത്തിനും അനക്കം കിട്ടുന്ന, എന്നാൽ കൂടുതലായിട്ട് തളർത്താത്ത ജോലികൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവിടെ വേറെ എക്സസൈസ് ആവശ്യമില്ല.
അല്ലാത്തടത്തോളം മറ്റൊരു രീതിയിൽ എക്സസൈസ് കൊടുക്കണം. നമ്മൾ ഭയങ്കര മസിൽ മാൻമാരാവാൻ വേണ്ടി മാത്രമല്ല എക്സസൈസ് ചെയ്യുന്നത്, നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കണം ശരീരം, മുഴുവൻ ശരീരവും വളരെ ആക്റ്റീവായിരിക്കും, സജീവമായിട്ടിരിക്കണം. ഇപ്പൊ സാധാരണ രീതിയിൽ സംഭവിക്കുന്നത് വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോ എങ്ങനെയാ ഫ്ലെക്സിബിലിറ്റിക്ക് ഒരു അതിരില്ല അല്ലെ, കാലൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ വെച്ച് കാലെടുത്ത് വായിൽ വെച്ച് ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരുന്നു നമ്മുടെ എല്ലാവരുടെയും ശരീരം. പക്ഷെ കുറേശ്ശെ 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 അങ്ങനത്തെ ഒരു തരത്തിലുള്ള മൂവ്മെന്റ് നമുക്ക് ഇല്ലാതെയായി പല ഭാഗങ്ങളും അവിടെ സ്റ്റിഫായി മാറിയിരിക്കുന്നു. ഇപ്പൊ ഒരു കാലിന്റെ വിരല് തന്നെ ഒന്ന് മടക്കൂന്ന് വർത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വിരലും നമ്മൾ പറയുന്ന തരത്തിൽ മടങ്ങാനൊന്നും വരാനൊന്നും നിൽക്കില്ല. അപ്പൊ പലപ്പോഴും നമ്മളിവിടെ എക്സസൈസ് ചെയ്യിക്കുമ്പോൾ ഓരോ വിരലായിട്ട് ഇങ്ങനെ മടക്കുന്ന നിവർത്തുമൊക്കെ ചെയ്യിക്കാറുണ്ട്. അപ്പൊ ഒരു വിരൽ മാത്രമേ മടക്കാവൂ, അടുത്തൊരു വിരൽ മടങ്ങാതിരിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല. അപ്പൊ സന്ദീപ് ഒന്ന് മടക്കി നോക്കിയ, ഒരു വിരൽ മാത്രം ഒന്ന് മടക്കും നിവർത്തു നോക്കി, ബാക്കിയുള്ളവരും കൂടി മടങ്ങല്ലേ. അപ്പൊ ഞാൻ പലപ്പോഴും പറയും ഒരു ചെറുവിരൽ പോലും നമ്മുടെ നിയന്ത്രണത്തിലില്ല. വാസ്തവത്തിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ശേഷി നമുക്ക് നഷ്ടപ്പെട്ടുവാണ്, നമുക്ക് കഴിവ് കുറവുണ്ടായിട്ടല്ല, മറിച്ച് നമ്മൾ ചെയ്യുന്നില്ല, ശീലമില്ല എന്നുള്ളതുകൊണ്ട് പലതും പലതും നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പൊ കുറേ കാലം ഒരു പ്രത്യേക തരത്തിൽ മൂവ്മെന്റ് ഒന്നും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഒരു രീതിയുണ്ട്, ആ ഒരു പ്രത്യേക ഭാഗത്തെ അങ്ങോട്ട് ശ്രദ്ധിക്കാതെ വിടും, അതിനെ വേണ്ട, അങ്ങോട്ടുള്ള സർക്കുലേഷനൊക്കെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇത്തിരി കുറച്ചു, ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഏരിയകളല്ലേ. അങ്ങനെയാവുമ്പോ എന്താ വെച്ചാൽ ഇപ്പോ സാധാരണഗതിയിൽ ഇത്തിരി പ്രായം കൂടി വരുമ്പോ കൈകാലുകൾക്ക് തരിപ്പ് വരിക എന്നൊക്കെ പൊതുവെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ എന്തുകൊണ്ട് ആദ്യം തന്നെ കൈകാലുകൾക്ക് തരിപ്പ് വരുന്നത്? അതായത് ഹൃദയത്തിൽ നിന്നും ദൂരെയുള്ള ഭാഗങ്ങളിലാണ് ഈ തരിപ്പൊക്കെ കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ അവിടെ ഒന്ന് പ്രായത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ചില ശേഷിക്കുറവുകളൊക്കെ ഉണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഓൾറെഡി എന്തായാലും എല്ലാവരിലും സംഭവിക്കും. അതുകൂടാതെ നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ മൂവ്മെന്റുകൾ കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അങ്ങോട്ടൊന്നും കാര്യമായിട്ടുള്ള ഒരു രക്തസഞ്ചാരം വേണ്ടി വരുന്നില്ല, ഒരു മിനിമം അളവിലേ അവിടെ നടക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടും കൂടി ഈ തരിപ്പുകളൊക്കെ വളരെ വേഗത്തിൽ തുടങ്ങുന്നു. എന്തായാലും തരിപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് പോലും, ഇപ്പൊ ഒരു കുട്ടിയാണെങ്കിൽ പോലും, ഒരു 10 വയസ്സുള്ള കുട്ടിക്ക് പോലും അനങ്ങാതിരിക്കാൻ പാടില്ല, എക്സസൈസ് വേണം, ഒന്നുകിൽ ഓടിക്കളിക്കണം, ഏതെങ്കിലും തരത്തിൽ കളിച്ചിട്ടുണ്ടാവണം, ശരീരം നല്ലവണ്ണം ആക്റ്റീവായിട്ട് എല്ലാ ഭാഗങ്ങളും. നമ്മളിവിടെ സെൽഫ് മസാജ് ഒക്കെ ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാന ഉദ്ദേശം എല്ലാ ഭാഗങ്ങളും നമ്മളൊന്ന് തൊടണം, അവനവന്റെ ശരീരം ഒന്ന് തൊടണ്ടേ, കാലൊക്കെ തൊട്ടിട്ട് എത്ര കാലായിട്ടുണ്ട്, സോപ്പ് തേക്കാൻ വേണ്ടി ഒന്ന് ഓടിച്ച് പിടിക്കുക എന്നുള്ളതല്ലാതെ നമ്മുടെ വിരലൊക്കെ നമ്മൾ കാൽവിരലൊക്കെ എടുത്തിട്ട് കുറെ കാലങ്ങളായിട്ടുണ്ടാവും. അപ്പൊ എല്ലാ ഭാഗങ്ങളുടെയും അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. മിനിമം അവനവന്റെ ശരീരത്തെ കുറിച്ച് അറിയില്ലെങ്കിൽ പിന്നെ അപ്പുറം ഇപ്പുറം ലോകത്തുള്ള മുഴുവൻ അറിവും എനിക്കുണ്ട്, ഞാൻ ഭയങ്കര ഉന്നത സ്ഥാനത്താണെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. കാരണം എനിക്ക് എന്നെ പോലും എന്താണ് എൻ്റെ ശരീരത്തിന്റെ അവസ്ഥ എന്നോ എൻ്റെ മാനസികാവസ്ഥ എന്നോ എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ അത് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായി അറിയേണ്ട ഒരു സംഭവമാണ്. അപ്പൊ ഒരു ഇപ്പൊ ഞാൻ പണ്ട് അമ്മയൊക്കെ റിട്ടയർ ചെയ്ത് വന്ന സമയത്ത് ഈ സെൽഫ് മസാജിന് കയറിയപ്പോഴാണ് അമ്മ പറയുന്നത്, അയ്യോ എൻ്റെ ഈ ഒരു വിരലിന് ഭയങ്കര വേദന, കാലിന്റെ ഒരു ചെറിയ വിരൽ പിടിച്ചു. പക്ഷെ ആ വേദന തൊടാൻ പറ്റാത്ത വിധം വേദനയുണ്ട്, അങ്ങനെ ഒരു വേദനയുള്ളത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ സെൽഫ് മസാജ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത് ഇതിന് വേദനയുണ്ട്. അത് ഏതാണ്ട് ഒന്ന് രണ്ടാഴ്ചയോളം നല്ല വേദനയിൽ തന്നെ പോയി, പിന്നെ പതുക്കെ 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 അത് മാറി. അപ്പൊ അവിടെ വേദനയുണ്ട് എന്ന് മാത്രമല്ല, ആ ഒരു ചെറിയ വിരലിന്റെ നിറം മാറിയിരിക്കുന്നു, കാലിലെ കുഞ്ഞു വിരൽ കറുത്തിരിക്കുന്നു, അതറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കളർ മാറ്റോ അങ്ങനെ ഒരു നമ്മൾ നമ്മുടെ ശരീരത്തെ ഒക്കെ മറന്നുകൊണ്ടുള്ളൊരു ഓട്ടം എന്ന് പറയുന്നത് അത് സുഖകരമല്ല. അപ്പൊ അത് നമ്മൾ കാലിന്റെ അടിയിൽ മറ്റേ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ അപകടമാണ് അവനവനെ മറന്നുകൊണ്ടുള്ള ഒരോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിന് മിനിമം വേണ്ട റിക്വയർമെന്റ്സിൽ ഉള്ളതാണ്, ശരീരത്തിന് ചലനം വേണം. ഇപ്പോൾ ബെഡ്റിഡനായിട്ടുള്ള ഒരാൾക്ക്, സ്ട്രോക്ക് വന്നിട്ടുള്ള ഒരാൾക്ക് നമ്മൾ എക്സസൈസ് കൊടുക്കൂലേ, ഫിസിയോതെറാപ്പി ഒക്കെ കൊടുക്കൂലേ, കാരണം അയാൾക്ക് സ്വന്തം ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് സ്ട്രോക്കും സാധനങ്ങളും വന്നിട്ടില്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്തോളണം നിർബന്ധമായിട്ടും. അപ്പോ എന്താണ് വ്യായാമത്തിന്റെ പ്രാധാന്യം അത്രത്തോളം ഉണ്ട് ഒന്ന് കൃത്യമായിട്ടുള്ള ഒരു ചിന്ത പോലും നമ്മളിൽ സംഭവിക്കണമെങ്കിൽ ശരീരം വളരെ ആക്റ്റീവായിട്ടിരിക്കണം. ഇപ്പോ നല്ല സ്ട്രെസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്ട്രെസ് മാറാൻ എക്സസൈസ് മാത്രം മതി, നല്ല റിലാക്സ് ചെയ്യിപ്പിക്കുന്ന ഹോർമോണുകൾ ശരീരം ഉണ്ടാക്കും. ഇപ്പൊ യോഗ ചെയ്യുന്നവർ അല്ലെ, നന്നായിട്ട് ജിമ്മിലൊക്കെ പോയി എക്സസൈസ് ചെയ്യുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു മാനസികാവസ്ഥ ബാലൻസ് ചെയ്തിട്ട് നടക്കാനായിട്ട് പറ്റുന്ന അങ്ങനെ ഒരു കഴിവുണ്ടായിരിക്കും. അത് അവരുടെ ഒരു കഴിവൊന്നുമല്ല, ഈ എക്സസൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉണ്ടാവുന്നു, അതുകൊണ്ട് അവർ റിലാക്സ് ചെയ്ത് നടക്കുന്നു. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു സ്ട്രെസ് ഉണ്ടാവും,
പക്ഷെ ഇതൊരു മരുന്ന് കഴിക്കുന്നതിനേക്കാൾ എളുപ്പമല്ലേ കുറച്ച് എക്സസൈസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ പിരിമുറുക്കത്തിൽ ഇങ്ങനെ ഇരിക്കുന്നേക്കാൾ എത്രയോ നല്ലതാ കുറച്ച് എക്സസൈസ് ചെയ്തുകൊണ്ട് ഹാപ്പി ആവുന്നത്. എക്സസൈസിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. നല്ല എത്രത്തോളം നല്ല ഭക്ഷണം കഴിച്ചാലും കൃത്യമായിട്ടുള്ളൊരു ദഹനം നടക്കണമെങ്കിൽ വ്യായാമം ചെയ്യുന്ന ശരീരമായിരിക്കണം. അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിൻ്റെ പോഷണം പോലും നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കില്ല വേണ്ട രീതിയിൽ. ഇനി മൂന്നാമത്തേത് വിശ്രമം ആണ്. ഭക്ഷണവും വ്യായാമവും പോലെ ഏറ്റവും പ്രാധാന്യമുള്ള ഈ നാലിനും ഒരേ പ്രാധാന്യമാണ് കേട്ടോ. നാല് തൂണുകൾ, ഇപ്പൊ കട്ടിലിന് നാല് തൂണുകൾ എന്ന് പറഞ്ഞാൽ അതിൽ ഏത് തൂണിനാണ് ഏത് കാലിന് ഏറ്റവും പ്രാധാന്യം എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കാലില്ലെങ്കിൽ അത് കട്ടിലല്ല. മൂന്നെണ്ണത്തിൽ ഒരെണ്ണം കുറവ് ആവാൻ നമുക്ക് പറ്റില്ല. അല്ല, ഒരെണ്ണത്തിന് ബലക്കുറവോ ഒരെണ്ണത്തിന് നീളക്കുറവോ ഒന്നും പറ്റില്ല. ഈ പറയുന്ന നാലും ലൈഫിൽ ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ മൂന്നാമത്തേത് പറയുന്നത് വിശ്രമം. വിശ്രമം, നല്ല ആഹാരം കഴിച്ചാൽ, നല്ല ഭക്ഷണം, നല്ല എക്സസൈസ് ചെയ്താൽ ശരീരത്തിന് കിട്ടുന്ന ഒരു ആരോഗ്യമുണ്ട്. ഈ ഒരു ആരോഗ്യം ഇതേപടി നിലനിൽക്കണമെങ്കിൽ വിശ്രമം ആവശ്യമുണ്ട്. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും റെസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവയാണ്. ശരീരത്തിലെ മാത്രമല്ല കേട്ടോ, ഈ പ്രകൃതി മുഴുവൻ റെസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിങ്ങനെ ഭയങ്കരമായിട്ട് ആക്ഷൻ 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 മാത്രമൊന്നുമല്ല, പ്രവൃത്തി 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 മാത്രമൊന്നുമല്ല. ഓരോ പ്രവൃത്തി കഴിഞ്ഞാലും ചെറിയൊരു വിശ്രമമുണ്ട്, അടുത്തൊരു പ്രവൃത്തി കഴിഞ്ഞാൽ ചെറിയൊരു വിശ്രമമുണ്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് ദഹനം കഴിഞ്ഞ് എംപ്റ്റി ആയതിനു ശേഷം ആണ് ശരീരം വീണ്ടും വിശപ്പുണ്ടാക്കുക. റെസ്റ്റ് എന്ന് പറയുന്നതിന് ഉള്ളൊരു പ്രാധാന്യം, ഏത് തരത്തിൽ നമ്മൾ എത്ര പോഷകാഹാരം കഴിച്ചാലും എത്രത്തോളം വ്യായാമം ചെയ്താലും ശരിയായിട്ടുള്ളൊരു ആരോഗ്യം നമുക്ക് പ്രതീക്ഷിക്കണമെങ്കിൽ വിശ്രമം ഉണ്ടായിരിക്കണം. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും എല്ലാം വിശ്രമിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഹൃദയമടക്കം റെസ്റ്റ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയും. ചെറിയൊരു ബ്രേക്ക് ഉണ്ട്, ടിക് ടിക്, ഒരു ഗ്യാപ്പ് അവിടെ വരുന്നുണ്ട്. നമ്മുടെ വൃക്കകൾ റെസ്റ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നു. പിന്നെ ലങ്സ് റെസ്റ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നു. ദഹനം റെസ്റ്റ് ചെയ്തുകൊണ്ട്, എല്ലാം റെസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അത് റെസ്റ്റ് ഇല്ലാതെ പ്രവർത്തിക്കാൻ പറ്റും എന്നാകെ പ്രതീക്ഷിക്കുന്നത് നമ്മൾ മനസ്സുകൊണ്ട് മാത്രം. പരമാവധി പണിയെടുക്കുക എന്നിട്ട് തളർന്നു വീഴുക എന്ന് പറയുന്ന ഒരു രീതിയാണ് നമ്മുടേത്. വിശ്രമിക്കുന്നതിനൊരു മഹത്വം നമ്മൾ കാണുന്നില്ല. വാസ്തവത്തിൽ പണിയെടുക്കുന്ന എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതിന് തന്നെയാണ് ഒരു മഹത്വം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉറക്കം തൂങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് മാർക്കില്ല. പക്ഷെ വളരെ ചടുലതയോടെ എപ്പോഴും ഇരിക്കുന്ന ഒരാൾന്ന് പറഞ്ഞാൽ വലിയ മാർക്ക്. അപ്പം രണ്ടിനും ഒരേ പ്രാധാന്യമുണ്ട്. ശ്രമം, വിശ്രമം, വീണ്ടും ശ്രമം, ഇതാണ് പ്രകൃതിയുടെ താളം എന്ന് പറയും. നമ്മൾ പണിയെടുക്കുന്നുണ്ടെങ്കിൽ വിശ്രമിച്ചോളണം. ആ വിശ്രമത്തിലൂടെയാണ് വീണ്ടും പണിയെടുക്കാനായിട്ടുള്ള ഊർജം നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ജീവനത്തിൽ എന്തിനാ, പ്രകൃതി ചികിത്സയിൽ എന്തിനാ വിശ്രമിപ്പിക്കുന്നത്? ഇവിടെ വലിയ പണിയൊന്നും എടുക്കുന്നില്ലല്ലോ. പക്ഷെ നമ്മൾ കുറേ കാലം ഇങ്ങനെ തുടർച്ചയായിട്ട് പണിയെടുത്തതിൻ്റെ ഭാഗമായി വലിയ ഊർജ്ജനഷ്ടം എല്ലാവരിലും സംഭവിച്ചിരിക്കുന്നു. അത് കായികമായിട്ടുള്ള അധ്വാനം മാത്രമല്ല, മാനസികമായിട്ടുള്ള അധ്വാനം കൂടിയാണ്. ശരീരത്തിൻ്റെ അധ്വാനം മാത്രമല്ലല്ലോ അധ്വാനമായിട്ടുള്ളത്. മാനസികമായിട്ട് ഭയങ്കര പിരിമുറുക്കത്തിലിരിക്കുന്നു, ഭയങ്കര ഭയത്തിലിരിക്കുന്നു, വിഷമത്തിലിരിക്കുന്നു, ദേഷ്യത്തിലിരിക്കുന്നു, ഇതെല്ലാം അധ്വാനം തന്നെയാണ്. അപ്പോൾ ഭയങ്കരമായിട്ടൊന്ന് കരഞ്ഞു, കരഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കരഞ്ഞ് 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 ഉറങ്ങി, അല്ലെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് തളർന്നു. ഇനി ചിരിച്ചാൽ പോലും അങ്ങനെയല്ലേ, ചിരിച്ച് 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 ആ ക്ഷീണിച്ചു, ഏത് ഭയപ്പെട്ടു, ഭയങ്കരമായിട്ട് ഭയം വന്ന്, അത് കഴിഞ്ഞാൽ എന്താ ഉള്ളത്? അടുത്തത് ക്ഷീണമാണ്. ഏതൊരു തരത്തിലും ഇമോഷണലിയാണ് എല്ലാം ഉണ്ടാവുന്നത്. ശരീരം കൊണ്ടൊന്നും നമ്മൾ ചെയ്തില്ല, പക്ഷെ ഇമോഷണലി ഇത്രയധികം ഒരു കുതിച്ചുകയറ്റം ഉണ്ടാവുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മളിൽ നിന്നും വലിയ ഊർജ്ജനഷ്ടം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ആ ഊർജ്ജനഷ്ടം എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുന്നത്? ഊർജ്ജം നഷ്ടപ്പെടുക ചോദ്യം ചെലവഴിച്ച് തീർക്കുകയാണ്. ഒരുപാട് ഊർജം, ഇപ്പോൾ വർത്തമാനം പറയുക എന്ന് പറയുന്നതിന് നല്ല എനർജി വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതുക എന്ന് പറയുന്നതിനൊരു എനർജി വേണം, കയ്യിലേക്ക് എനർജി കൊടുക്കണ്ടേ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറമ്പ് കിളയ്ക്കുക എന്ന് പറയുന്നതിനൊരു എനർജി വേണം, ചിന്തിക്കുക എന്ന് പറയുന്നതിന് എനർജി വേണം, എല്ലാറ്റിനും എനർജി വേണം. എനർജി ഇല്ലാണ്ട് ഒന്നും നടക്കില്ല. അപ്പോൾ ഓരോന്നും നമ്മൾ ചെയ്യുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, കരയുമ്പോൾ എല്ലാം നമ്മളിൽ നിന്നും എനർജി നന്നായിട്ട് ചിലവാകുന്നുണ്ട്. പക്ഷെ ആ എനർജി ചിലവഴിക്കുക എന്ന് പറയുന്നത് തെറ്റല്ല, പ്രകൃതിയിൽ അങ്ങനെയാണല്ലോ. പക്ഷെ ഇത് അമിതമായി പോവും. നമുക്ക് കുറേ എനർജി ഉണ്ട് എന്ന് കരുതിയിട്ട്
ഭയങ്കരമായിട്ട് ശരീരത്തെ കൊണ്ട് അധ്വാനിപ്പിക്കുക, വല്ലാതെ മനസ്സിനെ പീഡിപ്പിക്കുക, വിഷമിക്കാൻ അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നു, ഭയപ്പെടാൻ വിട്ടുകൊടുക്കുന്നു, അല്ലെങ്കിൽ അസൂയപ്പെടാൻ വിട്ടുകൊടുക്കുന്നു, ദേഷ്യപ്പെടാൻ വിട്ടുകൊടുക്കുന്നു എന്ന തരത്തിൽ നമ്മളങ്ങോട്ട് വിട്ടുകൊടുക്കും. ഭയങ്കരമായിട്ട് ഓരോന്നിനും ഊർജം ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത്രമാത്രം ലാവിഷായി ജീവിക്കാൻ അത്രയ്ക്ക് എനർജി നമ്മളുടെ കയ്യിലില്ല. അപ്പൊ അമിതമായിട്ട് ഊർജം ഇങ്ങനെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു, ചിലവഴിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു എന്ന് കാണുമ്പോൾ ശരീരം അതിന് ചെറിയ തടകളൊക്കെ ഇടും. ഇത്രയും ചെലവഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് തടയിടും. തടയിടുമ്പോൾ നമുക്കത് ഇഷ്ടമില്ല, കാരണം അതിന് ആ തടയനെയാണ് നമ്മൾ രോഗം എന്ന് വിളിക്കുക. അത് മാത്രം നമുക്ക് ഇഷ്ടമില്ല. അപ്പോൾ ആ അമിതമായിട്ടുള്ള ചെലവാക്കൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ശരീരം ഒരു തടയിടുന്നത്. അപ്പോൾ ഒരുപാട് മണിക്കൂർ നിന്ന് ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ ശരീരം പറയുന്നു ഇതേ ഇത്രയും നേരം നിൽക്കാൻ പാടില്ല, കാൽമുട്ടിനൊക്കെ സ്ട്രെയിൻ ആണ് എന്നൊക്കെ നിർദ്ദേശമൊക്കെ കൊടുക്കും. ചെറിയ വേദനയോ അല്ലെങ്കിൽ ചെറിയ വിങ്ങലോ ഒക്കെ ഉണ്ടാക്കിയിട്ട് അറിയിപ്പൊക്കെ കൊടുക്കും. പക്ഷെ അതൊന്നും നമ്മൾ ഗൗനിക്കില്ല, നമ്മളിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ വേദനയുടെ ഒന്നും പുറകെ നമ്മൾ പോകാൻ പാടില്ല, അല്ലെങ്കിൽ ചെറിയ വേദനകളൊക്കെ നമ്മളിങ്ങനെ മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ശരീരത്തിലുണ്ടാവുന്ന ഏത് അസ്വസ്ഥതയും ഒട്ടും തന്നെ പരിഗണിക്കാതെ മുന്നോട്ട് പോകും. അപ്പൊ പിന്നെ ശരീരത്തിന് കടുത്ത തീരുമാനങ്ങൾ എടുത്ത് വിശ്രമിപ്പിക്കേണ്ടതായിട്ട് വരും. ഇനി ഇത്രയും പണിയെടുത്താൽ മതി, ഇനി മുട്ടിലും തേയ്മാനൊക്കെ ആക്കി, ഇനി പണിയെടുക്കണ്ട, അവിടെ ഇരുത്തി. അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നു, അമിതമായിട്ടുള്ള അല്ലെങ്കിൽ സുഖകരമല്ലാത്ത ആഹാരങ്ങളൊക്കെ അകത്ത് ചെല്ലുമ്പോൾ ശരീരം പ്രതികരിക്കുന്നൊക്കെ ഉണ്ടോ, ഗ്യാസ് ഉണ്ടാക്കിയിട്ടോ, നെഞ്ചരിച്ചലോ, പുളിച്ച് വികട്ടലോ ഉണ്ടാക്കിയിട്ടോ, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കിയിട്ടോ, അല്ലെങ്കിൽ വയറ് സ്തംഭിപ്പിച്ചിട്ടോ, പലതരത്തിൽ ശരീരം അറിയിപ്പൊക്കെ തരുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മളതിനൊക്കെ നമുക്ക് എല്ലാറ്റിനും പരിഹാരം ഇല്ലേ? ഗ്യാസ് വന്നു കഴിഞ്ഞാൽ ഇന്നത് കഴിച്ചാൽ മതി, നെഞ്ചരിച്ചലിന് ഇത് കലക്കി കുടിച്ചാൽ മതി, അങ്ങനെ എല്ലാവരും നമ്മൾ ഓരോ സൊല്യൂഷനൊക്കെ കണ്ടുവച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്ത് ശരീരത്തിന്റെ ഒരാവശ്യത്തെ ഒട്ടും തന്നെ കണ്ടില്ല എന്ന് നടിക്കും. അങ്ങനെ കണ്ടില്ല നടിച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ശരീരം കടുത്ത തീരുമാനം എടുക്കും, ഇനിയിപ്പോ ഇത്തിരി കഴിക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്നത് മാത്രം കഴിക്കാനേ പറ്റുള്ളൂ, അങ്ങനെ ഒരു തരത്തിലേക്ക് നിർബന്ധ ബുദ്ധി ശരീരം കാണിക്കും. അതുപോലും നമ്മെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ, ഇനി തുടർന്നുള്ള ഒരു ഊർജ നഷ്ടത്തെ തടയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിശ്രമം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രവൃത്തികളിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഊർജം ശരീരം വിശ്രമ സമയത്ത് വീണ്ടെടുക്കും എന്നാണ് തത്വം. പ്രവൃത്തികളിലൂടെ തീർച്ചയായിട്ടും ഊർജം വിനിയോഗിച്ച് തീരുന്നുണ്ട്, നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വിശ്രമത്തിലൂടെ അതിനെ വീണ്ടെടുക്കാനുള്ള ഒരു കഴിവ് ശരീരത്തിനുണ്ട്. അപ്പൊ ആ വീണ്ടെടുക്കൽ അതിൻ്റെ ഏറ്റവും വേഗതയിൽ നടക്കുക, അല്ലെങ്കിൽ ഏറ്റവും പാരമ്യതയിൽ നടക്കുക, അതാണ് വാസ്തവത്തിൽ ഈ വിശ്രമത്തിൽ ഇവിടെ ജീവനത്തിൽ സംഭവിക്കുന്നത്. ഈ ഊർജം എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ പ്രാണോർജം എന്നുള്ള തരത്തിൽ മനസ്സിലാക്കണം. നമ്മൾ ആഹാരം കഴിച്ചുണ്ടാക്കിയുള്ള ഊർജമല്ല ഇപ്പൊ നമ്മൾ ഇവിടെ വീണ്ടെടുക്കുന്ന ഒരു ഊർജം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഒരു വേറെ പ്രത്യേക തരത്തിലുള്ള ചികിത്സകളിലൂടെ അല്ലാതെ ഒരാൾ സുഖപ്പെടുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ ഓരോരുത്തരും സുഖപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട ഊർജം ശരീരം വീണ്ടെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത് ഞാൻ നിറച്ചു തരുന്നതല്ല ആ എനർജി, ഓരോരുത്തരുടെയും ശരീരം സ്വയം വീണ്ടെടുക്കുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള സാഹചര്യങ്ങളെല്ലാം റെഡിയാക്കുന്നത്. ഭക്ഷണമോ വ്യായാമമോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഈ ഒരു ശരീരത്തെ കൊണ്ട് സ്വയം ചികിത്സ ആരംഭിപ്പിക്കുക എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം ഇതാണ്. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രാണോർജം നമ്മളിൽ വീണ്ടും നിറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ അവിടെ പതിയെ പതി ഇല്ലാതെയാവും സ്വാഭാവികമായിട്ടും. അപ്പൊ ഈ ഒരു വിശ്രമത്തിന് ഏറ്റവും കൂടിയ വിശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ചുരുണ്ടുകൂടി കിടക്കലല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന വിശ്രമം എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ ചെയ്യുന്നതാ ഉറങ്ങുക എന്ന് പറയുന്നത്. ആ ഉറക്കം മതി യഥാർത്ഥത്തിൽ വിശ്രമം. പക്ഷേ വിശ്രമിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ആ വിശ്രമ സമയത്ത് രാത്രിയിൽ ഉറക്കം കൊണ്ട് പരിഹരിച്ച് തീരാൻ പറ്റാത്ത അത്രയും പ്രവൃത്തി നമ്മൾ അധികം വേറെ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ, ഒരു രാത്രി ഇപ്പൊ പകൽ മുഴുവൻ ചെയ്ത അധ്വാനം കൊണ്ട് നഷ്ടപ്പെട്ട ഊർജം രാത്രി വീണ്ടെടുക്കാനായിട്ടുള്ള ഒരു ശ്രമം ശരീരം നടത്തുന്നു. പക്ഷെ രാത്രി വീണ്ടെടുത്ത് തീരുന്നതിന് മുൻപ് പിറ്റേ ദിവസം രാവിലെയായി, വീണ്ടും നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പൊ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പെൻഡിങ് വരിക. കാലങ്ങൾ കൊണ്ട് മടിയൻ മല ചുമക്കും എന്ന തരത്തിൽ ഒരുപാട് ഊർജം വീണ്ടും, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും പരിഹരിച്ച് തീരേണ്ടതുണ്ട് എന്ന നിലയിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേരുന്നു. അപ്പോഴാണ് ഇപ്പൊ ഇവിടെ ജീവനത്തിലെത്തുമ്പോൾ കുറേ നാൾ ഈ വിശ്രമം മാത്രം, നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുത്തിട്ട് ഇനി പണി ചെയ്താൽ മതി എന്ന തരത്തിലേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു കൂടിയ വിശ്രമത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉപവാസം എന്ന് പറയുന്ന ഒന്ന്
ഇവിടെ ചെയ്യുന്നത്. ഉപവാസത്തിൽ എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ട് വിശ്രമിക്കുകയാണ്, മാനസികമായിട്ട് വിശ്രമത്തിലാണ്, ഇന്ദ്രിയങ്ങൾ വിശ്രമത്തിലാണ്, ആന്തരിക അവയവങ്ങൾ വിശ്രമത്തിലാണ്. അങ്ങനെ വളരെ ആഴത്തിലുള്ള ഒരു വിശ്രമം കൂടി നൽകുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനം ഈ ഊർജത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ തൂണായിട്ട് പറയാനുള്ളത്, വിശ്രമം. നാലാമത്തേത് മാനസികമായിട്ടുള്ള ശാക്തീകരണം. മാനസികമായിട്ടുള്ള ശാക്തീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ട് പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങനെ ഒരു മോട്ടിവേറ്റ് ചെയ്യലോ കാര്യങ്ങളോ ഒന്നുമല്ല. മനസ്സിനുള്ള ശക്തി സകലരിലും ഉള്ളത് തന്നെയാണ് ഉള്ളത്, പക്ഷെ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. എല്ലാവർക്കും ഒരുപോലെ മനക്കരുത്തൊക്കെ ഉണ്ട്, പക്ഷെ ലൈഫിൽ എപ്പോഴൊക്കെയോ മേൽ വന്ന് വീണ് വീണ് വീണിട്ടുള്ള കുറേ കുറേ വിഷമതകൾ കൊണ്ട് പല പല എന്താണ് പറയുക അനുഭവങ്ങൾ കൊണ്ട് നമ്മൾ നമ്മുടെ ആ ഒരു മനക്കരുത്തിനെ മറന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആ കരുത്തിൽ എന്തൊക്കെയോ കുറേ മാസ്കുകൾ വന്ന് മൂടിപ്പോയിരിക്കുന്നു. അപ്പൊ ഇവിടെ മനക്കരുത്ത് അല്ലെങ്കിൽ മാനസിക ശാക്തീകരണം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, നമ്മുടെ അവനവനുള്ളത് പുറത്തേക്ക് എടുക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഇപ്പൊ നമ്മളിവിടെ ചെയ്യുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ മനസ്സിൽ തറച്ചിട്ടുള്ള ഓരോ മുള്ളുകളെയും ഇങ്ങനെ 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 പറിച്ച് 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 കളയാനായിട്ട് സഹായിക്കുക. അത് ഓരോരുത്തരും സ്വയം ചെയ്യുന്നതാണ്, പക്ഷെ അതിനുള്ള വഴി പറഞ്ഞു കൊടുക്കുക, അങ്ങനെ അസിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് മാനസിക ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ ചെയ്യേണ്ട രണ്ടാമത്തെ ഒന്ന് പ്രബോധനം, മാനസിക ശാക്തീകരണത്തിന് വേണ്ടി അറിവ് നിറയ്ക്കുക. അറിവിൽ കുറവ് വന്നു കഴിഞ്ഞാൽ മനസ്സിന്റെ ബലം അപ്പൊ പോയി. കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിൽ നമുക്കപ്പോൾ അവിടെ ഭയമായി, പിന്നെ അവിടെ മനസ്സിന് കരുത്തില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് പോലും മാനസിക ശാക്തീകരണത്തിന്റെ ഭാഗമാണ്. ഇപ്പം അവനവനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, സ്വയം പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നില്ലേ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ശരീരത്തിന് ഇതിനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളൊരു ധൈര്യം നമുക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ ധൈര്യമൊന്നുമല്ല. അപ്പം എല്ലായ്പ്പോഴും ഇപ്പം ഏറ്റവും ഈ നമ്മൾ ഇന്ന് സംസാരിച്ച് തുടങ്ങിയ എൻ്റെ ഏറ്റവും തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, അവനവനെ കുറിച്ച് പഠനം വേണം. മിനിമം ഈ ഒരു ശരീരത്തെ കുറിച്ചിട്ട് എങ്കിലും നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ അടുത്തയിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. അപ്പം ഇത് ഈ ഒരു സംഭവം മനസ്സിൽ ഉറപ്പിക്കേണ്ടത് മാനസിക ശാക്തീകരണത്തിന് തീർച്ചയായിട്ടും വേണ്ടത് തന്നെയാണ്. പിന്നെ ഉപവാസം പോലെയുള്ള വിശ്രമ രീതികൾ എന്ന് പറയുന്നത് അവിടെ എല്ലാ തലത്തിലുമുള്ള വിശ്രമത്തെ കുറിച്ച് പറഞ്ഞു, ശരീരവും മനസ്സും എല്ലാം വിശ്രമിക്കുന്നു എന്നുള്ളതൊന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആഴത്തിലുള്ള വിശ്രമത്തിൽ ഊർജം നഷ്ടപ്പെട്ട ഊർജം വീണ്ടെടുക്കുക എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ ആവശ്യമില്ലാത്ത സകലതിനെയും പുറന്തള്ളുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തി കൂടി നടക്കും. ശാരീരികമായിട്ടുള്ള ഒരു ശുചീകരണം, വലിയൊരു ഡീടോക്സിഫിക്കേഷൻ ഇവിടെ ഉപവാസത്തിലുള്ള എല്ലാവരും അത് എക്സ്പീരിയൻസ് ചെയ്യും, ചെയ്തിട്ടുള്ളവരാണ്, ചെയ്തിട്ടുള്ളവരും ഇതിലുണ്ട്, ഇപ്പൊ ചെയ്യാൻ പോകുന്നവരും ഇതിലുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള ഒരു ശുചീകരണം കൂടി, ഒരു ഡീടോക്സിഫിക്കേഷൻ കൂടി ഈ ഉപവാസവേളയിൽ ശരീരം നടത്തും. അപ്പൊ അതിനും നമ്മൾ അസിസ്റ്റ് ചെയ്യും, ഇവിടെ ഒരു സഹായമുണ്ട്. തനിയെ ചെയ്യാനായിട്ട് നമ്മൾ അതിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളവരല്ലല്ലോ എല്ലാവരും. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഒരു സഹായം നമ്മളിൽ നിന്നും വേണ്ടി വരുന്നത്. അപ്പൊ ഇങ്ങനെ മാനസികമായിട്ടുള്ള ഒരു ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നതും നമ്മുടെ മനസ്സിന്റെ കരുത്തിനെ വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ അതിനെ അറിയാൻ, കാണാനായിട്ടുള്ള, അനുഭവിക്കാനായിട്ടുള്ള ഒരു സാധ്യതയിലേക്കാണ് അതും നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നാല് കാര്യങ്ങളാണ് ഈ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണുകളായിട്ട് പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനമായി ഭക്ഷണം പറഞ്ഞു, പോഷകാഹാരം പറഞ്ഞു, വ്യായാമം കൃത്യമായിട്ട് വേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു, വിശ്രമം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് പറഞ്ഞു, നാലാമത്തേത് മാനസികമായിട്ടുള്ള ശാക്തീകരണം. അപ്പം മാനസികമായിട്ട് ശാക്തീകരണം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷമുണ്ട്. മനസ്സിൽ നമ്മളുടെ സന്തോഷത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് അവനവൻ തന്നെയായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്. വേറെ ആളുകൾക്ക് നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരാം, വേണമെങ്കിൽ വിട്ടുപോകാം, പക്ഷെ വരുന്നു പോകുന്നു എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പി ആയിരിക്കണമെങ്കിൽ ഈ പറയുന്ന ഒരു മാനസിക ശാക്തീകരണം, എൻ്റെ മനസ്സിൻ്റെ കരുത്ത് അറിയാനായിട്ട് എനിക്ക് സാധിക്കണം. അല്ലെങ്കിൽ ഞാൻ എല്ലായ്പ്പോഴും ആരെങ്കിലും ചാരാൻ കാത്തു നിൽക്കും, ഭർത്താവ് വേണം, അല്ലെങ്കിൽ ഭാര്യ വേണം, അച്ഛൻ വേണം, അമ്മ വേണം, മക്കൾ വേണം, കൂട്ടുകാർ വേണം, ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് സന്തോഷമുള്ളൂ. അത് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യക്കുറവായിട്ട് മനസ്സിലാക്കണം. ഇവരൊക്കെ ഉള്ളത് എനിക്ക് സന്തോഷം തന്നെ, പക്ഷെ ഇവരാരും ഇല്ലെങ്കിലും ഞാൻ എന്നെ പ്രകൃതി ഇങ്ങോട്ട് പറിച്ചു വിട്ടിട്ടുള്ളത് ഇവരെല്ലാവരും കാണിച്ചിട്ടല്ലല്ലോ, ഒന്നുമല്ല. പ്രകൃതി എന്നെ വേറെ എന്തിനോ വേണ്ടിയിട്ട് വിട്ടിരിക്കുന്നു, ഇവരൊക്കെ എൻ്റെ ലൈഫിൽ ഒന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല എൻ്റെ ലൈഫുള്ളത്,
മറിച്ച് ഇവരെല്ലാം കൂട്ടത്തിൽ എന്റെ എന്തെന്നാണ് പറയുന്നത്, ഇതേ കാലഘട്ടത്തിൽ എന്നോടൊപ്പം കൂടെയുള്ളവർ എന്ന തരത്തിലേക്ക് മാത്രമായിട്ട് മാറണം. അപ്പൊ അവിടെ നമുക്ക് നല്ല സ്നേഹമുണ്ട്, അടുപ്പമുണ്ട്, എന്നാൽ ആശ്രയിച്ചുകൊണ്ടല്ല. ഒരാൾ മറ്റൊരാളെ മുഴുവനായിട്ട് ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുക, എന്റെ സന്തോഷം ഇപ്പൊ അവൻ സന്തോഷിച്ചാലേ എനിക്ക് സന്തോഷം വരൂ, അല്ലെങ്കിൽ അവൻ നല്ലത് പറഞ്ഞാലേ എനിക്ക് സന്തോഷം വരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കും തലവേദനയാണ്, അവനും തലവേദനയാണ്. അതിന് രണ്ടുപേർക്ക് സ്വാതന്ത്ര്യം ഇല്ലാണ്ടായി പോവല്ലേ. അപ്പൊ അങ്ങനെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള ഒരു ശേഷി, സ്വന്തം കാലിൽ ഒരാൾ നിൽക്കുക എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് മാത്രമല്ല, മനസ്സിന്റെ കരുത്തുകൊണ്ട് കൂടിയിട്ടാണ് ആ നിൽപ്പ് വേണ്ടത്. അപ്പോൾ ഈ നാല് കാര്യങ്ങളും, മാനസിക ശാക്തീകരണം ഉൾപ്പെടെയുള്ള നാല് വിഷയങ്ങളാണ് ഏതൊരു രോഗചികിത്സയുടെയും അടിസ്ഥാനമായിട്ട് പ്രകൃതി ചികിത്സയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.